ബാണാസുര സാഗർ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ തുടരുന്നതിനാൽ റിസർവോയറിൽ നിന്നും കൂടുതൽ ജലം പുറത്തേക്കൊഴുക്കാൻ തുടങ്ങി. ഇന്ന് രാവിലെ മുതൽ ഘട്ടംഘട്ടമായി 60 സെന്റിമീറ്റർ ഷട്ടർ ഉയർത്തിയാണ് കരമാൻതോട്ടിലേക്ക് വെള്ളമൊഴുക്കുന്നത്. ഇതോടെ പുഴയോര പ്രദേശങ്ങളിലെ നെൽവയലുകൾ വ്യാപകമായി വെള്ളത്തിനടിയിലായി. പടിഞ്ഞാറെത്തറ ബാണാസുര ഡാമിന്റെ റിസർവോയറിൽ നിന്നും ഇന്ന് രാവിലെ മുതലാണ് കൂടുതൽ വെള്ളം പുറത്തേക്ക് തുറന്നുവിടാൻ ആരംഭിച്ചത്. ഇന്നലെ 30 സെന്റിമീറ്റർ സ്പിൽവേ ഷട്ടർ ഉയർത്തി മിനിറ്റിൽ 1.5 ലക്ഷം ലിറ്റർ വെള്ളമായിരുന്നു പുറത്തുവിട്ടത്. എന്നാൽ ഡാം റിസർവോയറിലേക്ക് രാത്രിയിലും പകലുമായി കൂടുതൽ മഴവെള്ളം ഒഴുകിയെത്തിയതോടെയാണ് ഇന്ന് വീണ്ടും ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയത്. 4 ഘട്ടങ്ങളിലായി 60 സെന്റിമീറ്ററാണ് ഇന്ന് ഉയർത്തിയിരിക്കുന്നത്. ഇതോടെ സെക്കൻഡിൽ 75 കുബിക് മീറ്റർ വെള്ളമാണ് കരമാൻതോട്ടിലൂടെ പുറത്തേക്കൊഴുക്കുന്നത്. സെക്കൻഡിൽ 150 കുബിക് മീറ്റർ വെള്ളം വരെ പുറത്തേക്കൊഴുക്കിവിടാൻ ജില്ലാ കലക്ടർ KSEB അനുമതി നൽകിയിട്ടുണ്ട്. റിസർവോയറിന്റെ സംഭരണശേഷിയായ 775.6 മീറ്ററിൽ 775.2 മീറ്റർ വെള്ളം നിറഞ്ഞതോടെയാണ് ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയത്. മഴ ശക്തമായി തുടർന്നാൽ ജാഗ്രതാ മുന്നറിയിപ്പുകൾ നൽകിയ ശേഷം ഷട്ടറുകൾ നേരിയ തോതിൽ വീണ്ടും ഉയർത്തിയേക്കുമെന്നാണ് സൂചന. എന്നാൽ നിലവിൽ കുപ്പാടിത്തറ കുറുമണി ഭാഗങ്ങളിലെ വയലുകൾ കാലം തെറ്റി പെയ്യുന്ന മഴവെള്ളത്തിൽ മുങ്ങി ഏക്കർ കണക്കിന് നെൽകൃഷി വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ഇവിടങ്ങളിലേക്ക് ഡാം റിസർവോയറിൽ നിന്നും ഒഴുക്കിവിടുന്ന വെള്ളം കൂടിയെത്തിയതോടെ നെൽകൃഷികൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. പുതുശ്ശേരിക്കടവ്, കുപ്പാടിത്തറ, കക്കടവ്, കൊമ്മയാട്, കരിങ്ങാരി തുടങ്ങിയ പുഴയോരങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക ഭീഷണിയും ഉയർന്നിട്ടുണ്ട്. അബ്ദുള്ള പള്ളിയാൽ, മലനാട് ന്യൂസ്.